അന്താരാഷ്ട്ര നിലവാരത്തിൽ ആറ്റിങ്ങലിൽ ഇതാ ഒരു പുതിയ ഹോട്ടൽ. രുചിഭേദങ്ങൾ കൊണ്ട് വയറും മനസ്സും നിറയ്ക്കാൻ ഹോട്ടൽ ബ്രെയിൻ നാളെ മുതൽ തയ്യാർ. അരനൂറ്റാണ്ട് കാലമായി കൊല്ലം ജില്ലയിൽ യഥാർത്ഥ സ്വാതിന്റെ കഥ പറയുന്ന ഹോട്ടൽ ബ്രൈറ്റ് ഇനി ആറ്റിങ്ങലിനും സ്വന്തം. ആറ്റിങ്ങൽ പട്ടണത്തിന്റെ അടയാളമായി മാറുകയാണ് ഹോട്ടൽ ബ്രൈറ്റ്. ആറ്റിങ്ങലിൽ ഇങ്ങനെ ഒരു സ്ഥാപനം തന്നെ ഇല്ലായിരുന്നു. ഒരു റെസ്റ്റോറൻറ്റ് കൺസെപ്റ്റിൽ ഞങ്ങൾ വന്നപ്പോഴാണ് എല്ലാവർക്കും ഒരു മാറ്റം ഉണ്ടായിരുന്നത്. എന്നുവെച്ചാൽ പലരും ഒരു കാലങ്ങളായി ആവശ്യപ്പെടുന്നുണ്ട് ഞങ്ങളുടെ ഭാഗത്തേക്ക് ഒരു റെസ്റ്റോറൻറ്റ് വേണം. കൊട്ടിയത്ത് ബ്രൈറ്റ് ഒരു 52 വർഷമായി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 52 ഇയറായിട്ട് കൊട്ടിയത്ത് സ്ഥാപനം തുടങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ പിന്നെ ഞങ്ങളുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന പൊതുവിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡുള്ള കസ്റ്റമേഴ്സ് വരാറുണ്ട്. അപ്പോൾ അതിൽ ഈ ആറ്റിങ്ങലിന് എപ്പോഴും പറയാറുണ്ട് ഞങ്ങളുടെ നാട്ടിലൊരു സ്ഥാപനം വേണം. അങ്ങനെയാണ് ആറ്റിങ്ങൽ തുടങ്ങാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ആറ്റിങ്ങൽ വന്ന് ഒരു 10 ദിവസം കൊണ്ട് ട്രയൽ റൺ അടിച്ചുകൊണ്ടിരിക്കുകയും അപ്പം പല ഇവിടുത്തെ ആൾക്കാരൊക്കെ നമ്മളടുത്ത് വന്നു വളരെ ഭംഗിയായി നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആറ്റിങ്ങൽ ഇല്ലാത്തിരുന്നൊരു സ്ഥാപനമാണ്. ആറ്റിങ്ങൽ ഇങ്ങനെ സംഭവം ഇല്ലായിരുന്നു, ആറ്റിങ്ങൽ ആവശ്യമായിരുന്നു എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ ആഹാരം തന്നെ കൊട്ടിയത്ത് സാധാരണ നിലയിൽ എല്ലാവരും കഴിക്കുന്നത് എത്ര വലിയ ആൾക്കാരായാലും എത്ര ചെറിയ ആൾക്കാരും അപ്പവും മട്ടൻ കറിയും മട്ടൻ റോസ്റ്റും പിന്നെ നമ്മുടെ ബിരിയാണിയൊക്കെയാണ് അവർ കഴിക്കുന്നത്. ഇത് ജനങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും തന്നെ ഉണ്ട്. ഞങ്ങളുടെ ഫുഡിനെക്കുറിച്ച് തനതായ രുചിയിലും പ്രത്യേകിച്ച് നല്ല നീറ്റാണ് എല്ലാ കാര്യത്തിലും വളരെ വൃത്തിയായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളുടെ കിച്ചണും ഒക്കെ ഡൈനിങ് ഹാൾ കിടക്കുന്നത് പോലെയാണ് ഞങ്ങളുടെ കിച്ചണും. അതുപോലെ ഞങ്ങൾ കുടിക്കുന്ന വെള്ളം തന്നെ കൊടുക്കുന്ന വളരെ ശുദ്ധമായ വെള്ളമാണ് കുടിക്കാൻ കൊടുക്കുന്നത്. അത് മറ്റൊരു ഹോട്ടലില്ലാത്തൊരു പ്രത്യേകത തന്നെ. അത് പലരും വന്ന് ഞങ്ങളോട് പറയാറുണ്ട് നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മതി ഞങ്ങൾക്ക് തൃപ്തിയാകും. പിന്നെ ഞങ്ങൾ ആഹാരം തന്നെ പറയേണ്ട കാര്യമില്ല. അത് ഏകദേശം ഞങ്ങൾ ബ്രൈറ്റ് ആറ്റിങ്ങൽ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ വിളിക്കുമ്പോൾ വളരെ സന്തോഷമായിട്ടാണ് ഞങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആറ്റിങ്ങൽ തന്നെ വന്നിട്ട് ഇനാഗ്രേഷൻ പറയാൻ വേണ്ടി പലരേക്കും വിളിച്ചിരുന്നു. അപ്പം ഞങ്ങൾ ആഗ്രഹിച്ച കാര്യമാണ്, ആറ്റിങ്ങലിലേക്ക് നിങ്ങൾ എത്തിയത് വളരെയേറെ നന്ദിയുണ്ട്, ഞങ്ങളുമായിട്ട് സാർ സഹകരിക്കും എന്നാണ് പറഞ്ഞത്. ആദ്യമായതുകൊണ്ട് ആറ്റിങ്ങലുള്ളവരോട് ഞങ്ങളൊരു നന്ദിയും കടപ്പാടും ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ടായിരിക്കും. ഇനിയും അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം വെച്ചാൽ ഇത്രയും ഒരു നല്ലവരായ ജനങ്ങൾ, അതാണ് ഏറ്റവും പ്രത്യേകത. ഇപ്പം നമ്മൾ കസ്റ്റമേഴ്സ് അല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിഥികളാണ്. ഇവിടെയുള്ള എല്ലാവരും ഞങ്ങൾ അതിഥികളാണ്. ഞങ്ങളെ ഹോട്ടലുമായി ബന്ധപ്പെടുന്ന എല്ലാവരും ഞങ്ങൾ അതിഥികൾ തന്നെയാണ്. ഒരിക്കലും കസ്റ്റമേഴ്സ് എന്ന് പറയുകയില്ല, അതിഥികളാണ്. ഞങ്ങൾ ആ ആതിഥ്യ മര്യാദയെ തന്നെ അതിഥികൾക്ക് എങ്ങനെ കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു അതിഥി വന്നാൽ ഞങ്ങൾ സ്വീകരിക്കും. സാധാരണ ഒരു ഹോട്ടലിലെ ക്യാഷ് കൗണ്ടറിൽ ചെന്നാൽ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുന്ന ആൾ ഒരു ചിരി പോലും ചിരിക്കാറില്ല. പക്ഷേ ഞങ്ങളെ കണ്ട വരുന്നവർ തന്നെ ചിരിക്കുകയും ഞങ്ങളും അങ്ങോട്ട് ഇടപെടുകയും പരിചയപ്പെടുകയും അതുപോലെ തന്നെ ഞങ്ങളെ ഭക്ഷണം കഴിക്കുകയും ആ ആതിഥ്യ മര്യാദ ഞങ്ങളിപ്പോഴും കാത്തു സൂക്ഷിക്കുന്നതാണ്. അതാണ് വളരെയേറെ പ്രത്യേകത. സാധാരണ ഒരു തവണ നമ്മളെ ഹോട്ടലിൽ വന്ന എല്ലാവരും ഞങ്ങളെ മറക്കത്തില്ല, ഓർക്കുക തന്നെ. കാരണം നമ്മുടെ ആഹാരവും ഞങ്ങളെ പെരുമാറ്റവും അത് ഞങ്ങളിവിടെ അത് കാത്തു സൂക്ഷിക്കും. അത് ഞങ്ങളെ എന്നും ഞങ്ങളെ ഒരു മാറ്ററിക്കുന്നൊരു സംഭവം തന്നെ. ഞങ്ങൾ ഒരു തവണ കണ്ട ആരും മറക്കാറില്ല, അത് എല്ലാവർക്കും അറിയാം. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ 150 സീറ്റിംഗ് കപ്പാസിറ്റിയാണ് മിനിമം ചെയ്തിരിക്കുന്നത്. അത് താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിലുമായിട്ടാണ്. ഒരു പാർട്ടി ഹോളിതിൻ്റെ കൂടെ വരുന്നുണ്ട്, അത് ഉടനെ ഉണ്ട്. ഇപ്പോൾ ഇനാഗ്രേഷൻ ഇത് കഴിഞ്ഞിട്ട് മാത്രമേ അതുള്ളൂ. പിന്നൊരു പേസ്ട്രി ഷോപ്പ് കൂടെ ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. അതിവിശാലമായ കാർ പാർക്കിങ്ങും അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. കിച്ചണുമൊക്കെ വളരെ വലിയ കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഏകദേശം ഒരു ദിവസം 1000 പേർക്ക് വേണമെങ്കിലും ഫുഡ് നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും. ആ തരത്തിലാണ് ചെയ്തിരിക്കുന്നത്. കാറ്ററിംഗ് ഉണ്ട്, ഔട്ട്ഡോർ സർവീസ് നല്ല രീതിയിൽ ചെയ്യും. അതിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഔട്ട്ഡോർ എന്ത് വന്നാലും നമ്മൾ കൊടുക്കും, ഫുഡ് കൊടുക്കും. അറ്റിങ്ങൽ പൂവാമ്പാറ ഹോമിയോ ആശുപത്രിക്ക് സമീപമാണ് ബ്രൈറ്റ് ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. നാളെ രാവിലെ 11 മണിക്കാണ് ഹോട്ടൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. 150 പേർക്ക് ഭക്ഷണം ഒരുമിച്ച് കഴിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. സാധാരണക്കാർക്ക് നല്ല ഭക്ഷണം നല്ല രീതിയിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹോട്ടൽ ബ്രൈറ്റ് അറ്റിങ്ങലിലേക്ക് എത്തിയിരിക്കുന്നത്. ബിസിനസ് ഡെസ്ക്, ഭാരത് ഭൂഷൺ.